ദാണ്ടേ ഇതൊന്ന് കണ്ടു നോക്ക്. ലോകത്തിലെ ഏറ്റവും വലിയ പ്രകൃതി സ്നേഹികൾ ആരാന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ: പക്ഷികൾ, പിന്നെ മൃഗങ്ങൾ. പിന്നെ നമ്മൾ മനുഷ്യർ പ്രകൃതി സ്നേഹികളാണോ എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. ഇതേ കണ്ടില്ലേ പക്ഷികളുടെ ഒരു ജീവിതക്രമം എങ്ങനെയാണെന്ന്. അവർ കൂടുണ്ടാക്കുകയും അവർ കുഞ്ഞുങ്ങളെ നോക്കുന്ന രീതിയൊക്കെ ഒന്ന് കണ്ടു നോക്ക്. സത്യം പറഞ്ഞാൽ ഈ ലോകത്തിലെ ഏറ്റവും വലിയ എഞ്ചിനീയർ ആരാന്ന് ചോദിച്ചാൽ നമ്മൾ പക്ഷികളാണെന്നേ പറയാൻ കഴിയുള്ളൂ. കാരണം അവരുണ്ടാക്കുന്ന ആ കൂടുകൾ, ആ പല തരത്തിലുള്ള കൂടുകൾ എന്താ രസമാണല്ലേ കാണാൻ, അല്ലേ? അപ്പോൾ നമ്മുടെ ഈ പ്രകൃതി എന്ന് വെച്ചാൽ നമ്മളെ കാണപ്പെട്ട ദൈവമാണ്. അപ്പോൾ പ്രകൃതിയെ നമ്മൾ സംരക്ഷിക്കണം. മനുഷ്യരായ നമ്മൾ പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെപ്പോലെ തന്നെ ജീവിക്കാനും ജീവിതം എൻജോയ് ചെയ്യാനും ഈ പക്ഷിമൃഗാദികൾക്ക് അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് അവയെ സംരക്ഷിക്കുക എന്നത് പ്രകൃതി സംരക്ഷണം കൂടിയാണ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.